നമസ്കാരം, ന്യൂസ് ബഡ്സിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചക്രവാത ചുഴി ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദത്തിന് സാധ്യത. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശ്രീലങ്കയ്ക്ക് തെക്ക് ഭാഗത്തായി ചക്രവാത ചുഴി രൂപപ്പെട്ടതാണ് ഇതിന് കാരണം. എന്നാൽ നിലവിലെ നിഗമനപ്രകാരം കേരളത്തിൽ മഴയ്ക്ക് സാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഡിസംബർ 18 വരെ കന്യാകുമാരി പ്രദേശങ്ങളിലും ഇന്നും നാളെയും തെക്ക് കിഴക്കൻ ശ്രീലങ്ക, അതിനോട് ചേർന്ന് കിടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിലും മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഡിസംബർ 19 ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രം, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശിയടിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് ഡോക്ടർ നവജോത് ഖോസ അറിയിച്ചു. അതേസമയം വൃശ്ചിക വേലികേറ്റത്തെ തുടർന്ന് കൊച്ചിയുടെ തീരമേഖലകളിൽ വെള്ളക്കെട്ട് രൂക്ഷം. ഇടക്കൊച്ചി, ചെല്ലാളം, നായരമ്പലം പ്രദേശങ്ങളിൽ റോഡുകളും വീടുകളും വെള്ളത്തിലാണ്. മുൻ വർഷങ്ങളിൽ വെള്ളം കയറാത്ത സ്ഥലങ്ങളിൽ വരെ ഇത്തവണ ഓരോ വെള്ളവും ഓടകളിൽ മാലിന്യവും നിറഞ്ഞിരിക്കുന്നു. കനത്ത വേലികേറ്റം മൂലം കുട്ടനാട്ടിലെ പാടശേഖരത്തിൽ മട വീണു. 40 ഏക്കറുള്ള കാവാലത്തെ എടപ്പാടി പാടശേഖരത്തിലാണ് മട വീണത്. കട്ടക്കുഴി, മണ്ണരിക്കൽച്ചിറ പാടങ്ങളിൽ വേലികേറ്റം മൂലം വെള്ളം നിറഞ്ഞു. കായൽ മേഖലയിലെ നിരവധി പാടങ്ങൾ മടവീഴ്ച ഭീഷണിയിലാണ്. കാവാലം, പുളിങ്കുന്ന്, കൈനക്കരി തുടങ്ങിയ പഞ്ചായത്തുകളിലെ പാടങ്ങൾക്കാണ് മടവീഴ്ച ഭീഷണി. 3 ദിവസങ്ങളിലായി 6 പാടശേഖരങ്ങളിലാണ് മട വീണത്. പൂഞ്ച കൃഷിക്കൊരുക്കിയ കാവാലത്തെ മാണിക്യമംഗലം, മണിയങ്കേരി, വെളിയനാട്, കുഴിയടി, പാലേക്കേരി എന്നീ പാടങ്ങളിൽ കഴിഞ്ഞ ദിവസം മടവീഴ്ചയുണ്ടായി. പൂഞ്ച കൃഷിക്കായി നിലമൊരുക്കിയ പാടശേഖരങ്ങളാണ് ഇതെല്ലാം. മഴ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിലും വേലികേറ്റം വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. വേലികേറ്റം തടയുന്നതിന് തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി അടയ്ക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. 40ഓളം ഷട്ടറുകൾ മാത്രമാണ് ഇപ്പോൾ അടച്ചിരിക്കുന്നത്.